അതിന് പകരം ഇന്ന് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോഴും കിട്ടുന്നത് 90,000, 100,000, 1,00,000 ഇതൊക്കെയാണ് ചാനൽ നൽകുന്ന എമൗണ്ട്. ഈ എമൗണ്ട് വെച്ചിട്ട് ഒരു വിധത്തിൽ ഇന്ന് പ്രൊഡ്യൂസർമാർക്ക് കരവെത്തിക്കേണ്ടതൊരു സത്യാവസ്ഥ. അപ്പൊ അവിടെ നമ്മളെല്ലാവരും കൂടെ സഹകരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ശരിക്കും ആ സീരിയൽ ഇൻഡസ്ട്രിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് ഞാൻ അഭിനയിച്ച ഒരു സീരിയലിന്റെ സത്യാവസ്ഥ ഞാൻ പറയാം. കാരണം അതിന്റെ പരാതികളുടെ ഒരു നിയമമായിരുന്നു, ഞാൻ അഭിനയിച്ചതാണ്, ഞാൻ മെയിൻ റോളിൽ ചെയ്തതാണ്. അവസാനം അത് കഴിഞ്ഞപ്പോഴേക്കും പ്രൊഡ്യൂസർ ഞങ്ങളുടെ വാക്ക് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനലിൽ നിന്ന് കാശ് കിട്ടാനുണ്ട്. ഞങ്ങൾ ചാനലുമായിട്ട് ബന്ധപ്പെട്ടു, സത്യമാണ് ചാനലിൽ കാശ് കൊടുക്കും, 30-34 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, അത് കിട്ടിയ ഉടനെ തരും എന്ന് പറഞ്ഞു. ഞങ്ങൾ വാക്ക് വിശ്വസിച്ചു. അതിന് ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലൈ തരുന്ന ഒരാളുണ്ടായിരുന്നു, അതിന്റെ പേര് എനിക്കറിയില്ല. എന്നെ വിളിച്ചിരുന്ന കാര്യം പറഞ്ഞു, ഒരു പരാതി എനിക്ക് വന്നിരുന്നു, ആരോ വിളിച്ചത് എനിക്ക് ഓർമ്മയില്ല. ഇങ്ങനെ ഒരു ഞങ്ങളുടെ കുറെ മെമ്പേഴ്സിന് കിട്ടുന്നു. അന്ന് അതിനകത്ത് എനിക്ക് വർക്ക് ചെയ്ത് രാപ്പകലില്ലാതെ വർക്ക് ചെയ്ത് പോയ കുറെ പേർക്ക് എല്ലാം കൂടി 1,00,000 രൂപ എല്ലാവർക്കും കിട്ടാറുണ്ട്. ഒരു ഏജന്റാണ് ഇവിടെ എല്ലാം എഴുതിച്ചിരിക്കുന്നത്. ഏജന്റാണ് ഈ ഏജന്റ് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം വിളിച്ചിട്ട് എന്നോട് ഈ കാര്യം പറഞ്ഞത് അദ്ദേഹത്തിന് കാശ് കിട്ടുന്നില്ല, പ്രൊഡ്യൂസറെ വിളിച്ചിട്ട് പ്രൊഡ്യൂസർ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്, ദുബായ് പോയി എന്നൊക്കെ പറയുന്നു. ഞാൻ പറഞ്ഞു സത്യമാണ്, അയാൾക്ക് 34 ലക്ഷം രൂപ കിട്ടാനുള്ളത് മേടിച്ചിട്ടും അയാൾ ഇപ്പോഴും 1,00,000 രൂപ കടത്തിലാണ്. ഞങ്ങളെ ആർട്ടിസ്റ്റുകൾ മാക്സിമം ഞങ്ങളുടെ ശരീരമെല്ലാം സഹകരണം കാണിച്ചെങ്കിലും അയാൾ ലാസ്റ്റ് മിനിറ്റ് കാണിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൈസ പോലും ആർക്കും കിട്ടാതെ അടിസ്ഥാനപ്പെട്ടു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും ഭീകരമായ ഒരു അവസ്ഥ, പണിയെടുത്തിട്ട് കാശ് കിട്ടാത്ത ഒരു അവസ്ഥ. അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മുടെ മന്ത്രി അദ്ദേഹവും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഈ അടുത്ത് ആ നയപ്രഖ്യാപനം ഉണ്ടായിരുന്നു. ആ നയപ്രഖ്യാപനത്തില് മീറ്റിങ്ങിൽ ഞങ്ങൾ എല്ലാവരും പോയിരുന്നു, ഇപ്പൊ രാജേഷും പോയിരുന്നു എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, വളരെ അന്തസ്സായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ പ്രശ്നങ്ങൾ പറഞ്ഞ് കേൾപ്പിക്കുക, തീർച്ചയായിട്ടും സാധിക്കും, നമുക്ക് വേണ്ട സപ്പോർട്ട് തരാൻ സാധിക്കും. ബാക്കി ഏത് മേഖലയിലും നിങ്ങൾക്കറിയാവുന്ന പോലെ ലേബർ റൂൾസ് ഉണ്ട്. ഒരു ജോലിക്ക് ഇത്രയും രൂപ മിനിമം കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞ ലേബർ റൂളുണ്ട്. മാത്രമല്ല ഈ ലേബർ റൂളിന്റെ അകത്ത് തന്നെ വരുന്നതാണ് സമയത്തുള്ള ജോലി. ഒരു രാവിലെ 9 മണിക്ക് പോയി കഴിഞ്ഞാൽ വൈകിട്ട് 5 മണിയാകുമ്പോഴേക്കും ഏതൊരു ജോലിക്കാരനും അവരുടെ വീട്ടിലെത്തും. നമ്മുടെ ജോലിക്ക് അങ്ങനെ ഒരു സ്ഥിരതയില്ല. ഇതെല്ലാം കഴിഞ്ഞാൽ സ്ഥിര വരുമാനമുണ്ടോ? ഒരു മാസത്തിൽ ഇത്രയും ദിവസം ജോലിയുണ്ടോ? അതുമില്ല. ശരിയല്ലേ പറഞ്ഞത്? അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അതിന് എങ്ങനെ നേരിടണം എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ സർക്കാരിനെ അറിയിക്കണം. നമുക്ക് വളരെ നല്ലൊരു മിനിസ്റ്ററാണ്, നമുക്ക് പ്രചോദനം തരുന്ന ഒരു മിനിസ്റ്റർ. കന്യാകും പല പല പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ ചെന്ന് അവതരിപ്പിച്ച അദ്ദേഹം ഞങ്ങളെ കൂടെ നിന്നിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളും അദ്ദേഹത്തിന് മനസ്സിലാവുമെന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ അദ്ദേഹത്തിന് ഗവൺമെന്റ് ഇതിനൊക്കെ ഒരു ടൈം എടുക്കും, ഒറ്റയടിക്കൊന്നും ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാനുള്ളത്, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ പല പല താരങ്ങളും ഉയർന്നു വന്ന കഥ നിങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ സ്വയമായിട്ട് ജൂനിയർ ആർട്ടിസ്റ്റ് എന്നോ സപ്പോർട്ടിംഗ് ആക്ടറെന്നോ കോ ആക്ടറെന്നോ നിങ്ങൾ വേർതിരിച്ച് ആ ലെവലിൽ തന്നെ നിൽക്കാൻ വേണ്ടി ഒരിക്കലും ശ്രമിക്കരുത്. എന്നും നിങ്ങൾ ഉയർച്ചയിൽ തന്നെ നോക്കണം. നിങ്ങളെ ജോജുവിനെ നോക്കുക ആദ്യം. ആ ജോജു എന്ന് പറഞ്ഞ വ്യക്തി 18 വർഷത്തോളം ആദ്യം ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നിന്നൊരു വ്യക്തിയാണ്. അത് കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് സമയം മാറി. ഇതിനൊക്കെ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എത്രയൊക്കെ പ്രയത്നിച്ചാലും കഴിവുകളുണ്ട്, കഴിവില്ലാതെ ഒരു കാര്യവും നടക്കില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം 12 വർഷം കഴിഞ്ഞപ്പോഴേ അദ്ദേഹത്തിന് നല്ലൊരു വേഷം കിട്ടുന്നു, ലാലോസിന് പുറത്തുനിന്ന് നല്ല വേഷം ചെയ്യുന്നു. അവിടെ നിന്ന് പടിപടിയായിട്ട് ഉയർന്ന് ഇന്ന് പണി എന്നൊരു സിനിമയുടെ സംവിധായകനായിരിക്കുന്നു. ആ സിനിമ വൻ ഹിറ്റാണെന്നാണ് ഞാൻ പറഞ്ഞത്. എന്ന് പറയുന്ന പോലെ നമുക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഉള്ളിലെല്ലാം കലയുണ്ട്, നിങ്ങളെല്ലാം കലാകാരന്മാരാണ്, കഴിവുള്ളവരാണ്, ഉയർന്നു വരണം. ഞാൻ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരിക്കും വിചാരിക്കുന്നത്. നേരത്തെ അവർ വാഹന എനിക്ക് ആയിട്ട് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് വളർന്ന് വേറെ ഏത് ലെവലിൽ വന്നാലും ശരി, നിങ്ങൾ തിരിച്ചിവിടെ വന്ന സ്ഥാനം കഴിഞ്ഞ് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാവണം എന്ന് പറഞ്ഞതുപോലെ എല്ലാവരുടെയും ഞാൻ ഇത് 10 വർഷം ദിവസം കിട്ടുന്ന 1,000 രൂപ അല്ലെങ്കിൽ 500 രൂപ വെച്ച് ജീവിക്കും എന്ന് ചിന്തിക്കരുതിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ടത് എപ്പോഴും അത് വലിയ ലെവലിലെത്തും എന്ന ആ ലെവലിൽ തന്നെ ചിന്തിക്കുക. ഞാനങ്ങനെ ചിന്തിച്ച ഒരാളാണ്. കാരണം എനിക്ക് അദ്ദേഹത്തിന്റെ ബാലപാഠം പോലും അറിയാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ഞാൻ എന്റെ സിനിമയെ പോലും അഭിനയിക്കാത്തത്. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഈ പറഞ്ഞ മറ്റുള്ളവരുടെ അഭിനയം കണ്ടുപിടിച്ചു, കുറെയൊക്കെ കോപ്പി ചെയ്യല്ലേ പറഞ്ഞത്. എനിക്ക് ഞാൻ എന്റേതായിട്ടുള്ള സ്റ്റൈൽ ഉണ്ടാക്കി എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ അങ്ങനെ ഒരു സ്റ്റൈൽ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ അഭിനയം എന്താണെന്നും അതിൽ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നും പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയും. കുറെ പറയുന്നതുകൊണ്ട് വിഷമം തോന്നുന്നത് പല ഈ പറയുന്ന സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റിന്റെ ഒരു വളരെ
അത് നിങ്ങൾ തിരുത്തണം. അതായത് വരുമ്പോൾ സിൻസിയറിറ്റി ഇല്ല മുഖ്യം. അവിടെ വന്നിരിക്കുന്നത് എന്തിനാണ്, ഒരു വേണ്ട എന്ത് വേഷമാണ് എനിക്ക് പറയുന്നത് എന്നുള്ള ആ ഒരു മനോഭാവം പലരും കാണിക്കുന്നില്ല എന്ന് ഞാൻ കണ്ടു. അത് വന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവില്ല. ഉയർച്ച ഉണ്ടാകണമെങ്കിൽ അവിടെ ആ പ്രൊഡ്യൂസറുടെ സെറ്റിൽ പോയി കഴിഞ്ഞാൽ ആ സീൻ എന്താണ് അത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ മാക്സിമം കൊടുക്കാൻ ശ്രമിക്കണം. ഇത് 500 കേസല്ലേ, ഇത്രയ്ക്ക് അഭിനയം മതി എന്ന് നിങ്ങൾ തീരുമാനിച്ച ഒരിക്കലും അത് വരാൻ പോകുന്നില്ല. ഇതിന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് വടിവേലു എന്ന് പറയുന്ന ആ പ്രഗത്ഭരായ നടനെയാണ്. വടിവേലുവിനെ ഒരു ഒരു ഷൂട്ടിംഗ് നടത്തുന്ന വിലയിൽ അദ്ദേഹം ഇന്നറസ്റ്റായിട്ട് മാറി നിൽക്കുകയാണ്. ആ മാറി നിൽക്കുന്ന സമയത്താണ് നോക്കിയപ്പോ ഡയറക്ടർ അവനെന്തോ ആക്ഷൻ പറഞ്ഞിരിക്കുമ്പോഴേക്കും ഇദ്ദേഹത്തിന്റെ സൈഡിൽ നിന്ന് അദ്ദേഹം എന്തോ ചെയ്യണം അത്, പക്ഷെ വളരെ വ്യത്യാസമായ രീതിയിൽ റിയാക്ട് ചെയ്ത ഒരു വ്യക്തിയായിരുന്നു വടിവേലു. വടിവേലു അവിടെ കാണിച്ചത് കണ്ടപ്പോൾ എല്ലാവരും ചിരിച്ചു പോയി. അങ്ങനെയാണ് ഡയറക്ടറായിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന 500 ഒരാള് അവിടെ നിന്ന് വ്യത്യാസമായ രീതിയിൽ അഭിനയിച്ചപ്പോൾ അയാളെ ഡയറക്ടർ ശ്രദ്ധിച്ചു. ആ വടിവേലു വ്യക്തി എന്ന് നമുക്കറിയാം. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾ എല്ലാവരും സിൻസിയറായിട്ട് നിൽക്കണം. അല്ലാതെ ഞാൻ എന്റെ ഒരു സർക്കാർ ജോലി പോലെ പോയി ജോലി ചെയ്തു തിരിച്ചു വന്നു എന്നുള്ളത് ആ മനോഭാവം മാറ്റണം എന്നൊരു അഭ്യർത്ഥന മാത്രമേ എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളൂ. ഇനി ഇവിടെ ഇഷ്ടംപോലെ കലാപരിപാടികൾ എന്തൊക്കെ ഉണ്ടെന്ന് തോന്നല്ലേ, കുറച്ച് അവാർഡ് കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അത് മന്ത്രിയാണ് കൊടുക്കേണ്ടിയിരുന്നത്, പക്ഷേ എന്റെ ദൗത്യമായിട്ട് അത് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ളൂ. എന്റെ സഹപ്രവർത്തകർ, ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്, കാരണം നിങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ, ഞങ്ങളുണ്ടെങ്കിലേ നിങ്ങളുള്ളൂ. നമുക്ക് ഇൻഡസ്ട്രിയെ ഒന്ന് വളർത്തിയെടുക്കാനായിട്ട് നമ്മളാലാകുന്ന രീതിയിൽ സഹകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും ഈ അസോസിയേഷൻ്റെ 2nd സമ്മേളനമാണ് നടക്കുന്നത്. ഇനി ഉയർന്നു വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടെ ഞാൻ ഓർത്തു പോകുന്നത് ഞങ്ങളുടെ ആത്മ എന്ന് പറയുന്ന അസോസിയേഷൻ ഇതിന്റെ 20 അന്ന് 20 സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഓഫീസൊന്നുമില്ല. അന്ന് പൂജപ്പുര രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി കെ ഗണേഷ് കുമാർ, കെ വി ഗണേഷ് കുമാർ എന്നുള്ള അവരുടെ ബുദ്ധിയിലുണ്ടായ പ്രസ്ഥാനമാണ് ആത്മ. ഞങ്ങൾ തുടക്കത്തിൽ ഇതുവരെ ഓഫീസ് എടുത്ത മുതലാവില്ലല്ലോ, മെമ്പർഷിപ്പ് ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ വെറും പൂജപ്പുര രാധാകൃഷ്ണന്റെ അന്നൊരു മാരുതി ഏഷ്യൻഡറാണ്. മാരുതി ഏഷ്യൻഡറായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ഓഫീസ്. പിന്നെ 4-5 ഞങ്ങൾ അങ്ങനെയാണ് പോയത്. അപ്പൊ അത്രയും വിശുക്കി വിശുക്കി വളരെ കാര്യമായിട്ട് അത് മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടാണ് ഇന്ന് ആത്മാഭിമാനത്തോടെ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചത്. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രസ്ഥാനം തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഇത്ര ഇല്ല ഏത് ആൾക്കാർ ഇന്ന് ഇവിടെ എത്തിക്കുന്നത് കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ പോലും നല്ല ആളുണ്ട്, നിറഞ്ഞു നിൽക്കുന്ന സദസ്സാണ്. ഇതേപോലെ തന്നെ അടുത്ത നിങ്ങൾ സമ്മേളനങ്ങളിൽ എറണാകുളത്തും ബാക്കിയുള്ളത് നടക്കുമ്പോൾ ഗംഭീരമായിട്ട് നടക്കട്ടെ. നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും എന്റെ മനസ്സിൽ നിന്ന് നിറന്നുകൊള്ളുന്നു. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടും.